എല്ലാവരും ഫുട്ബോൾ മത്സരത്തിൻ്റെ ആവേശത്തിലാണ്. ആ സന്ദർഭത്തിൽ നമ്മുടെ ജോയി അച്ഛൻ്റെ നേതൃത്വത്തിൽ പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ലോക ഫുട്ബോൾ മത്സരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ലൈവ് നടത്തിയാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ മാവിൻ തയ്യൊക്കെ നടത്തുക എന്നുള്ള ഒരു വലിയ ആശയം മുന്നിൽ മാവിൻ്റെ അച്ഛൻ പ്ലാവിൻ്റെ അച്ഛൻ എന്നറിയപ്പെടുന്ന ജോയി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ചടങ്ങ് നടത്തുന്നതിലേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഞാൻ ഫുട്ബോൾ മത്സരത്തിൻ്റെ ആശംസ നേരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിസ്ഥിതി മാസമാണ്, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആയിട്ടുള്ള വലിയ ചിന്ത മനസ്സിലേക്ക് വെച്ചുകൊണ്ട് എല്ലാവരും ഈ മാവിൻ തൈകൾ നട്ട് പരിപാലിക്കണം എന്നുകൂടി ഞാൻ ഈ ചടങ്ങിൽ എനിക്ക് കാണുന്നു. റോയ മോളിങ് കയറടാ, ചെറുപ്പക്കാരൻ നീയല്ലേ? നമസ്കാരം. ഓരോരുത്തർ വന്ന ഫോട്ടോയിൽ പെടും. ഇതിന്റെ ചപ്പാത്ത വളരെ സെലക്ട് ചെയ്ത് മേടിച്ചിട്ട് കഴിയാൻ വളരെ മാവിനെയും പ്ലാവിനെയും ഒരേപോലെ സ്നേഹിക്കാൻ എനിക്ക് മാപ്പിള അച്ഛൻ നിട്ടാലോ. നല്ല പേരായിട്ട് ഈ പേര് നല്ല പേരാണ്. തിരിച്ചു കൊടുക്കണം. ബാബേട്ട എവിടെയാ? ബാബേട്ട എവിടെയാ? ബോളിന് സൂപ്പർ തയ്യലാണ്. ബർത്ത്ഡേണോ? നേരത്തെ ദൈവമേ, അപ്പൊ ഗംഭീരായി. തയ്യോ വാങ്ങിക്കാം. അച്ഛൻ തരുന്നത് മേടിച്ചു മേടിച്ചോ. ഇനി മാവുന്ന അച്ഛൻ മാവുണ്ട്. മാവ് എല്ലാവർക്കും നിൽക്കാം. ചെറുപ്പക്കാർ കൂടി മുകളിൽ കയറണം. ഒരാളും കൂടി മുകളിൽ കയറിയാ ചെറുപ്പക്കാർ മുകളിൽ കയറിയാൽ ചെറുപ്പക്കാരൻ മുകളിൽ കയറില്ല. ചെറുപ്പക്കാരും മുകളിൽ കയറി നിർത്തുക. ചെറുപ്പക്കാർ കയറാൻ പറഞ്ഞാലോട് ഞാൻ അവിടെ താങ്ക് യു. ഒരു കയ്യടി കൊടുത്താൽ പ്ലാവ് പ്ലാവ് ഉണ്ട്.
നീങ്ങി ഉടുപ്പ് ചിറ്റിയോ മാവ് വീട് കൊണ്ടായിരുന്നു ജോയ്ച്ചന്റെ മാവ് മാവ് പിടിക്കും അച്ഛൻ തരും അതല്ല അതിൻ്റെ ശരി അച്ഛൻ തരും അച്ഛനെ പിടിക്കും അതിന് ചെറുതായിട്ട് ചെറുതെടുത്തു ഓക്കെ മാവ് ഫ്ലവർ